ഹലോ, വെൽക്കം മൈ ചാനൽ. എൻ്റെ പൊന്നൂസിൻ്റെ ഒരു 1.5 വയസ്സായപ്പോഴെടുത്ത ഒരു ചെറിയൊരു വീഡിയോയാണ്. പഴയ ഫോണിൽ അങ്ങനെ ഒരു മൂലയ്ക്ക് കിടപ്പുണ്ടായിരുന്നു. അത് ഞാൻ പൊടി തപ്പി എടുത്തതാണ്. കണ്ടപ്പോൾ എനിക്ക് അതിൽ കൂടി ഇടണമെന്ന് തോന്നി, ഞാൻ ഇട്ടു. പഴയ അവളുടെ ആ ക്യൂട്ട്നെസ്സും അവളുടെ ആ കളിയും ചിരിയും കാര്യങ്ങളും എല്ലാം തപ്പിയുള്ള നടത്തും അതൊക്കെ. ഇപ്പോൾ അവൾക്ക് 5 വയസ്സായി. അപ്പോൾ ഇപ്പോൾ അത് കാണുമ്പോൾ അവൾക്ക് തന്നെ ചിരി വരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓരോ ഓർമ്മകളാണ്. മെമ്മറിയിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഓരോ ചെറിയ നമ്മുടെ സ്വകാര്യമായ ചെറിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. ഓരോ ദിവസവും ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഓരോ ചെറിയ വീഡിയോയുമായിട്ട് വരുന്നു. നിങ്ങളത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാം നിങ്ങൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ എല്ലാം 2 കൈയും നീട്ടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നെക്കൊണ്ട് കഴിവുള്ളതുപോലെയൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള എല്ലാ ചെറിയ കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. എല്ലാം നിങ്ങൾ കാണണം. സ്കിപ്പ് ചെയ്ത് പോകരുത്. ദയവായി കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. മഴയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും സുരക്ഷിതമായി സന്തോഷത്തോടെ എല്ലാവരും ജോലിക്ക് പോകുന്നവരൊക്കെ അതിൻ്റേതായ മാസ്ക് ധരിച്ച് സുരക്ഷിതമായിട്ട് പോയിട്ട് വരിക. നമുക്ക് ചെറിയൊരു ജീവിതമാണ്. ആ ജീവിതം ഇന്നും നാളെയും കൊണ്ട് തീർക്കേണ്ടതല്ല. ഇനിയും മുന്നോട്ട് നമുക്ക് ആയുസ് നീട്ടി തരുന്നത് വരെ നമുക്ക് ജീവിക്കാനുള്ളതാണ്. അസുഖങ്ങൾ പിടിപെട്ട് കിടക്കാതെ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഈ അപശ്രുതി പോലെ എൻ്റെ പാട്ടുകളൊക്കെ കേൾക്കാം. 2 ദിവസം എനിക്ക് നല്ല പനിയും ജലദോഷവും തലവേദനയും ചുമയും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, അനുഭവിച്ചു. അതിന് ശേഷമുള്ള എൻ്റെ ഒരു വീഡിയോയാണ്. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ. ചെറിയൊരു പാട്ട്. ശ്രീവത്സമാകുവാൻ നിന്നിലലിഞ്ഞു ചേരാനെന്തു മോഹം. ഒരു മയിൽ പീലിയായി ഞാൻ ജനിക്കുമെങ്കിൽ നിന്റെ തിരുമുടിക്കുടന്നയിൽ തപസ്സിരിക്കും. ഒരു മുളം തണ്ടായി ഞാൻ പിറക്കുമെങ്കിൽ നിന്റെ ചൊടിമലരിതളിൽ വീണലിഞ്ഞു പാടും. ചൊടിമലരിതളിൽ വീണലിഞ്ഞു പാടും. ഒരു